Hello dear students, in this video series, we will look at four concepts examined by Mikhail Bakhtin, the Russian philosopher, literary critic and scholar. Though Bakhtin was active in the literary circles of the Russian formalists in the 1920s, he gained international recognition in the 1960s. Unlike other formalists, Bakhtin looked at language as a social phenomenon. Bakhtin focused primarily on novels. He compared the novels of two Russian authors, Dostoevsky and Tolstoy. Both are fantastic authors. But Bakhtin feels that Dostoevsky's novels are dialogic and that of Tolstoy's are monologic. What does he mean by this? In 1929, Problems of Dostoevsky's Art, Bakhtin's first major work, was published. It is here that Bakhtin introduces the concept of dialogism. Bakhtin focused his studies on the novel. A novel has one or more characters. They interact with each other. There is dialogue between them. Dialogue is a reciprocal relationship between two or more entities or people. Dia means through and log means to speak. When there is a dialogue, we have a give and take process. If someone says something, there is a person who tells it and a person or persons who listens to it. In the novel, the dialogic process would refer to the interaction between the characters. Suppose a character asks a question. Is it raining outside? The reader can understand that there is another character or characters present in the scene. The possible response to this question is guessable by the reader. He or she, the person who is listening to it, can answer yes or no. These answers are an inherent part of the question. Bakhtin believed that the concept of truth should be understood as a product of such dialogic processes. According to Bakhtin, Dostoevsky's novels have characters who have distinct voices that is not limited by the author's voice. Suppose there is a shopkeeper, a farmer, and a businessman. They must behave and act as if they have a separate identity, a separate consciousness. Bakhtin states that there are multiple voices in Dostoevsky's novels, which do not merge and remain distinct. There is no dominance of any one voice. Many voices are simultaneously present in the novel. ഇപ്പൊ നമ്മളൊരു നോവല് വായിക്കുമ്പോൾ അതിൽ കുറെ കഥാപാത്രങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഓരോ കഥാപാത്രത്തിനും അവരുടേതായിട്ടുള്ള ഒരു ഭാഷയും അവരുടേതായിട്ടുള്ള ഒരു ചിന്താരീതിയും പ്രവർത്തിക്കുന്ന രീതിയൊക്കെ ഉണ്ടാവണം. പക്ഷേ എല്ലാ കഥാപാത്രവും ഒരുപോലെ ഉണ്ട്, അല്ലെങ്കിൽ എല്ലാ കഥാപാത്രത്തിനും എഴുത്തുകാരൻ്റെ സ്വന്തം ശൈലിയാണ് വരുന്നതെങ്കിൽ ആ കഥ വായിക്കുന്നതിൽ നമുക്ക് രസം തോന്നില്ല. അതിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഓരോ കഥാപാത്രം, ഒരു ചായക്കടക്കാരനുണ്ട്, ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആളുണ്ട്, ഒരു അധ്യാപകനുണ്ട്. അപ്പോൾ ഓരോ ആൾക്കും അവരുടേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ഉണ്ട്. അത് നോവല് വായിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോഴാണ് മൾട്ടിപ്പിൾ ആയിട്ടുള്ള വോയിസുകൾ പ്രസൻ്റ് ആണെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഹെൻസ് അക്കോർഡിംഗ് ടു ബക്ഹ്ടിൻ, ദ നോവൽസ് ഓഫ് ദോസ്തോവ്സ്കി ആർ പോളിഫോണിക്. പോളി മീൻസ് മെനി and phone means sound or voice. അപ്പോൾ പോളിഫോൺ എന്ന് പറഞ്ഞാൽ മെനി സൗണ്ട്സ് ഓർ മെനി വോയിസസ് എന്നാണ്. ഇറ്റ് ഡസ് നോട്ട് മീൻ ദാറ്റ് ദ ഓഥേഴ്സ് വേൾഡ് വ്യൂ ഈസ് ആബ്സെൻറ്റ്, ബട്ട് ദിസ് വേൾഡ് വ്യൂ ഡസ് നോട്ട് ഡിഫൈൻ, ലിമിറ്റ് ഓർ ക്വാളിഫൈ ദ അതർ വോയിസസ്. എഴുത്തുകാരൻ്റെ ആ ഒരു എഴുത്തുകാരൻ്റെ ശബ്ദം അല്ലെങ്കിൽ എഴുത്തുകാരൻ്റെ പ്രസൻസ് ഉണ്ട്. കാരണം കഥ മുമ്പോട്ട് പോകണമെങ്കിൽ എഴുത്തുകാരൻ വിചാരിക്കണമല്ലോ, നോവൽ വായിക്കുക എന്നാണല്ലോ.
എഴുത്തുകാരൻ്റെ ശബ്ദം, അല്ലെങ്കിൽ എഴുത്തുകാരൻ്റെ പ്രസൻസ് ഉള്ളതിൻ്റെ കൂടെ തന്നെ കഥാപാത്രങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു തന്മയത്വം ഉണ്ടാവണം എന്നുള്ളതാണ്. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒരു സെപ്പറേറ്റ് ഐഡന്റിറ്റി ഓരോ കഥാപാത്രത്തിനും ഉണ്ടാവണം. ദ ഓതേഴ്സ് വോയിസ് ഇസ് എ പാർട്ടിസിപ്പൻ്റ് ആൻഡ് ആക്ട്സ് ആസ് വൺ എമംഗ് അതർ പാർട്ടിസിപ്പൻസ് എൻഗേജ്ഡ് ഇൻ ദ ഗ്രേറ്റ് ഡയലോഗ്. ബക്ടിൻ കോൾസ് ദിസ് മൾട്ടി വോയിസ്ഡ് ഓർ ഡയലോജിക് റിയാലിറ്റി പോളിഫണി. ഹി ബോറോഡ് ദിസ് ടേം ഫ്രം മ്യൂസിക്. ദ ബെസ്റ്റ് എക്സാമ്പിൾ ഫോർ പോളിഫണി ഇസ് ദ സൗണ്ട് ഓഫ് ബേർഡ്സ് സിംഗിങ് സൈമിൾട്ടേനിയസ്ലി ഇൻ ദ മോർണിംഗ്. There are several sounds, but there is harmony. In literature, polyphony is a feature of narrative, which includes a diversity of simultaneous points of view and voices. We had earlier discussed what a dialogue is, and that it happens only through the interaction with two or more entities. Polyphony is the collective quality of an individual utterance. It is the capacity of an utterance to embody someone else's utterance. This creates a dialogic relationship between two voices. For example, if I report someone's speech, I am having a dialogue with his or her opinion and their language. If I mock someone, I try to dissociate myself from his or her thought or speech. According to Bakhtin, polyphony is inherent in all words or forms. Dostoevsky's novels are dialogic because there is a presence of such multiple voices in which various accents, languages, and thoughts are continuously interacting and negotiating. Sometimes you might come across the term polyphonic dialogue. Don't get confused. Both are interrelated concepts. It just means that there is dialogue happening between many voices. We get to see the world from the perspective of several people or characters. Polyphony in literature is the result of a dialogic sense of truth in combination with the special authorial position that makes possible the realization of that sense on the page. Polyphony nu parnale multiple voices ana pala pala kathapathrangala ore kathapathrathinum avaridayittulla oru shabdam undu oru presence undu അവർ അവരുടേതായിട്ടുള്ള ചിന്തകളുണ്ട്, അവരുടേതായിട്ടുള്ള ഒപ്പീനിയൻസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ വായനക്കാരനും കിട്ടുന്നുള്ളതാണ്. അതേസമയം തന്നെ എഴുത്തുകാരൻ്റെ ഒരു പ്രസൻസും കൂടി അവിടെ ഉണ്ട്. കാരണം അതെല്ലാം കോർത്തുണങ്ങി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരു എഴുത്തുകാരൻ്റെ പ്രസൻസ് ഉണ്ടാവണം. പക്ഷേ ഓരോ കഥാപാത്രത്തിൻ്റെ ഐഡൻറ്റിറ്റീനെ ഇല്ലാതാക്കുന്ന രീതിയിലാവരുത് ആ എഴുത്തുകാരൻ കഥയെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് പല പല ശബ്ദങ്ങളും പല പല കഥാപാത്രങ്ങളും ചിന്തകളൊക്കെ വരുമ്പോൾ അത് പോളിഫോണിക് ആണെന്ന് പറയാണ്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇവിടെ പല ആളുകളുടെയും അഭിപ്രായങ്ങളും ചിന്തകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കൊടുക്കലും വാങ്ങലൊക്കെ ആയിട്ട് ഒരു ഡയലോഗ് നടക്കുന്നുണ്ട്. ആ പ്രശ്നത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മളത് വായിക്കുമ്പോൾ, പേജിലത് വായിക്കുമ്പോൾ നമുക്ക് ഈ ചിന്തകളുടെയൊക്കെ ഈ അഭിപ്രായങ്ങളുടെയും ഒക്കെ ഒരു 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 പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യും. അതാണ് എഴുത്തുകാരൻ ഉദ്ദേശിക്കുന്നതും. എഴുത്തുകാരൻ ഒരു കഥ എഴുതുമ്പോൾ, ഒരു സീക്വൻസ് എഴുതുമ്പോൾ ആ വായനക്കാരനുണ്ടാകേണ്ട ആ ഒരു പ്രതീതി, ആ ഒരു ഫീലിംഗ് ഇതാണ്. അങ്ങനെയുള്ള നോവലുകളെയാണ് പോളിഫോണിക് നോവൽസ് എന്ന് പറയുന്നത്. ബക്ടിൻ: ഡയലോജിസം റെഫേഴ്സ് ടു ദ പ്രോസസ് ബൈ വിച്ച് മീനിങ് ഇസ് ഇവോൾവ്ഡ് ഔട്ട് ഓഫ് ഇൻട്രാക്ഷൻസ് ബിറ്റ്വീൻ ദ ക്യാരക്ടേഴ്സ്, ദ ഓഥർ ആൻഡ് ദ റീഡർ. ദീസ് എലിമെൻറ്റ്സ് ആർ ഓൾസോ affected by the context in which they are placed, namely by social and political forces. They can be ambivalent or contradictory. പല അഭിപ്രായങ്ങളും പരസ്പര വിരുദ്ധമായി നമുക്ക് തോന്നാം, ചിലതിനെ എതിർക്കുന്ന പോലെ തോന്നാം. അപ്പൊ അതൊക്കെ ആ ചിന്തകളൊക്കെ നമ്മൾ ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അതൊക്കെ അവിടെ പ്രസൻസ് ചെയ്യുന്നുണ്ട്, അതെല്ലാം കോഎക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒന്നും വേറെ ഒന്നിനെ കീഴ്പ്പെടുത്താനൊന്നും നോക്കുന്നില്ല.
അങ്ങനെയുള്ള ഒരു പ്രസൻസിനെയാണ് ഈ ഡയലോജിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഇതിനാണ് പോളിഫണി എന്നും പറയുന്നത്. ഓക്കെ, പോളിഫണി എന്തുകൊണ്ടുണ്ടാകുന്നു? പല പല ശബ്ദങ്ങൾ പല പല പ്രസൻസുകളൊക്കെ ഉള്ളത് കൊണ്ടാണ്. അത് ആളുകൾ തമ്മിലുള്ള കഥാപാത്രങ്ങൾ തമ്മിലുള്ള ഡയലോഗ്സിലൂടെ ഉണ്ടാകുന്നതാണ്. ദേ മൈറ്റ് നോട്ട് ബി എഗ്രീയിങ് ടു ഈച്ച് അതർ ആൻഡ് ക്യാൻ ബി സബ്വേഴ്സീവ് ബട്ട് ദേ കോ എക്സിസ്റ്റ്. ഭക്തിൻ കമ്പയേഴ്സ് ദ ഡയലോജിക് നോവൽസ് ഓഫ് ദോസ്തോയെവ്സ്കി വിത്ത് ദാറ്റ് ഓഫ് ടോൾസ്റ്റോയ്സ്. ഹി ഫീൽസ് ടോൾസ്റ്റോയ്സ് ക്യാരക്ടേഴ്സ് ആർ റെസ്ട്രിക്റ്റഡ് ബൈ ദ സ്ട്രോങ് പ്രസൻസ് ഓഫ് ദ ഓഥേഴ്സ് വോയ്സ്. ഇഫ് യു ഫീൽ ഓൾ ഓഫ് ദ ക്യാരക്ടേഴ്സ് ആർ വോയിസിംഗ് ദ തോട്ട്സ് ഓഫ് ദ ഓഥർ, ദെൻ ഇറ്റ് ഇസ് കോൾഡ് എ മോണോലോജിക് നോവൽ ഹാവിംഗ് എ സിംഗിൾ വോയ്സ്. അക്കോർഡിംഗ് ടു ഭക്തിൻ, എ മോണോലോജിക്കലി അണ്ടർസ്റ്റുഡ് വേൾഡ് ഈസ് എൻ objectified world. It is a world consisting of a single and unified authorial consciousness. Bakhtin states that earlier analysis of novels were based on this monologic framework in which the author's voice dominated. Appo oru oru class nadakkumbo adhyapakante adhyapakiyude shabdam venam, avade avare presence venam. അതേസമയം തന്നെ അവിടെയുള്ള ഓരോ കുട്ടിയും ഓരോ സ്റ്റുഡൻറ്റും കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണെങ്കിലോ, അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും ചർച്ചകളൊക്കെ വരുമ്പോൾ ക്ലാസ് ലൈവ്ലി ആവില്ലേ? അതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെ ഉദ്ദേശിക്കുന്നത്. ക്ലാസ് നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത് അധ്യാപകനും അധ്യാപികയാണെങ്കിൽ കൂടി ഓരോ കുട്ടിക്കും ആ ക്ലാസ്സിൽ അവിടെ ഒരു വോയിസ് ഉണ്ട്, ഒരു പ്രസൻസ് ഉണ്ട്. പക്ഷേ ഒരാരും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലോ, ആരും ഒന്നും മിണ്ടുന്നില്ല, ടീച്ചർ മാത്രം സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. അതൊരു മോണോലോജിക് സിറ്റുവേഷനാണ്. I hope it's clear to you now. Bakhtin does not restrict the concept of dialogic interaction to the characters in a novel. ഇത് നോവൽ കഥാപാത്രങ്ങൾ മാത്രമായിട്ട് ഒതുക്കുന്നില്ല. ഒരു നോവൽ മറ്റൊരു നോവലിനെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതും മറ്റൊരു നോവലിൽ നിന്ന് എങ്ങനെ ഇതിലേക്ക് ഇൻഫ്ലുവൻസ് വരുന്നു എന്നുള്ളതൊക്കെ ഭക്തൻ അനലൈസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഡയലോജിക് എന്ന് പറയുമ്പോൾ ഭക്തൻ അപ്ലൈസ് ദിസ് ടു സോഷ്യൽ കോണ്ടെക്സ്റ്റ് ആസ് വെൽ. ഹി ഓൾസോ അപ്ലൈസ് ദിസ് ടു ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ different works, literary works. He applies it to the social world and also to the relationship between novels. For example, when we read certain novels, we feel the ideas or situations mentioned in it makes us reconsider the ideas we read in a previous book. For example, MT's novel Randamulam is in a continuous dialogue with the epic Mahabharata and other works written about the characters in the epic. അപ്പൊ അതിലെ ഭീമനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഒരു കഥ നമ്മൾ വായിക്കുന്നതോടുകൂടി മഹാഭാരതം എന്നുള്ള ആ എപ്പിക്കിനെ കുറിച്ച് നമ്മുടെ ചിന്തകൾ മാറി എന്നുള്ളതാണ്. അപ്പൊ ഈ ഈ ഒരു മഹാഭാരതം എന്നുള്ള ഈ ഒരു കാവ്യവും നമ്മുടെ രണ്ടാം മൂഴും തമ്മിലുള്ള ഒരു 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 നെഗോഷിയേഷൻ നടക്കുന്നുണ്ട്, ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടും അങ്ങടും ഇങ്ങടും ആ മനസ്സ് നമ്മുടെ ആ കഥാപാത്രങ്ങളെ മനസ്സിലാക്കുന്ന ആ പ്രക്രിയക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. Both influence each other എന്നുള്ളതാണ്. The dialogic work carries on a continual dialogue with other works of literature and other authors. It does not merely answer, correct, silence or extend a previous work, but informs and is continually informed by the previous work. Dialogic literature is in communication with multiple works. This is not merely a matter of influence or the dialogue. It's not just a matter of influence, but that the dialogue extends in both directions. And the previous work of literature is as altered by the dialogue as the present one is. In the next video, we will examine heteroglossia.